Hi friends, welcome to Paru and Ammu's world. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഈ ഗെറ്റപ്പ് കണ്ടാൽ തന്നെ മനസ്സിലായിണ്ടാവും. എന്താ പറയുന്നതെന്ന് ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അയ്യോ, എനിക്ക് തീരെ വയ്യല്ലോ. ഏട്ടനാണെങ്കിൽ വന്നിട്ടില്ലല്ലോ. ഏട്ടൻ വന്നാൽ ഹോസ്പിറ്റലിൽ പോവായിരുന്നു. അയ്യോ, എനിക്ക് വയ്യതന്നെ എടുക്കുന്നു. അമ്മേ, ഏട്ട വന്നാ തോന്നുന്നേ. ഏട്ട, എനിക്ക് തീരെ വയ്യല്ലോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്നാ നീ പുറപ്പെട്ടോ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ശരി ഏട്ടാ. ഏട്ടാ, ഞാൻ റെഡി ആയി, നമുക്ക് വേഗം പോവാം. ആ, എന്നാ നമുക്ക് എല്ലാം ഞാൻ വിചാരിച്ചാലും നടന്നാ മതി. അയ്യോ, എനിക്ക് വയ്യേട്ടാ. അയ്യോ അയ്യോ, എനിക്ക് വയ്യേട്ടാ. അയ്യോ അയ്യോ അയ്യോ, ഏട്ടാ എനിക്ക് വയ്യേ. അയ്യോ, സംഗീതം പ്രസവിച്ചു. ആൺകുട്ടിയല്ലേ? അല്ല, പെൺകുട്ടിയാ. പെൺകുട്ടിയോ? നാശം. ഇതിനെ രാത്രി ഉറക്കൊന്നുമില്ല, അതിന് വരെ പാലറ്റം കൊടുക്കും. മനുഷ്യന്മാർക്ക് ഉറങ്ങാനും സമയത്തില്ല. അച്ഛ, ഇന്നെ ക്ലാസ്സിൽ എല്ലാ കുട്ടികളുടെ അമ്മമാര് വന്നു, എനിക്ക് മാത്രം അമ്മയില്ല. ആ, അമ്മ മരിച്ചു, എന്താ ചെയ്യാം? അച്ഛ, അച്ഛനെന്തെന്ന് എനിക്കും വിഷമിച്ചു പയ്യ. എനിക്കും കുറച്ച് തരുവ. ഇതൊക്കെ വില കൂടിയ സാധനം, അവളെ കല്ലുണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പോയി തിന്ന്. അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും പറയില്ലായിരുന്നു. അച്ഛനെന്താണ് ഇഷ്ടമല്ലാത്ത? അയ്യോ, എന്റെ കാലൊടിഞ്ഞോ, കാലനക്കാനേ കഴിയില്ല. അയ്യോ അച്ഛ, കുറച്ച് കഞ്ഞി കുടിച്ചു. അയ്യോ, എന്റെ കാലേ. അയ്യോ, മോളെ, നിന്നെ ഞാൻ എത്ര കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് വയ്യാതായപ്പോ എന്നിട്ട് നീ മാത്രല്ലേ ഉള്ളു എന്നെ നോക്കാന്. പെൺകുട്ടികളാണ് ഏറ്റവും വലിയ സ്വത്ത്. സാറേ, അച്ഛ, അച്ഛന്മാര് വയ്യാതെ പിന്നെ മക്കളെ നോക്കാനുള്ളൂ. ഞാൻ എൻ്റെ മോളെ എത്ര കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതാലോചിച്ച് ഉരുകി ഉരുകിയാണ് എൻ്റെ സംഗീതം മരിച്ചത്. പെൺകുട്ടികളായെന്ന് കരുതി അവരെ ഒരിക്കലും ദ്രോഹിക്കാതെ നിൽക്കുക. വയസ്സായി കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ അവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അവരെ രാജകുമാരികളെ പോലെ വളർത്തുക. കൂട്ടുകാരെ, അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യ, ഷെയർ ചെയ്യ, സബ്സ്ക്രൈബ് ചെയ്യ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അടിച്ചു പൊട്ടുക. ടാറ്റാ. മകളെ പാതി മലരേ, നീ മനസ്സിലെന്ന്